അതിസാഹസികതയും അതിലുപരി നിഗൂഢതകളും നിറഞ്ഞ ആമസോൺ കാടുകളിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്താലോ? ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനിഗൂഢത കൊണ്ട് സാഹസിക സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരിടമാണ് ആമസോൺ മഴക്കാടുകൾ. തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പല രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. വനസൗന്ദര്യം കൊണ്ട് അതിശയിപ്പിക്കുന്ന ആമസോണിലാണ് ഇന്ന് ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 16,000 സ്പീഷീസുകളിലായി 39,000 കോടി മരങ്ങളാണ് ഇവിടെയുള്ളത്. ഇപ്പോഴും ഈ പ്രദേശങ്ങളൊന്നും മനുഷ്യർ പൂർണ്ണമായും പര്യവേഷണം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഏറ്റവും വലിയ അജ്ഞാതമായ പ്രദേശങ്ങളാണ് ആമസോൺ വനങ്ങൾക്കുള്ളിലുള്ളത്. ആമസോൺ വനപ്രദേശത്തിന്റെ 60% ബ്രസീലിലാണ് ഉൾപ്പെടുന്നത്. ബ്രസീലിനെ കൂടാതെ പെറു, കൊളംബിയ, വെനിസ്വേല, ഇക്വഡോർ, ബൊളീവിയ, ഗയാന, സുരിനാം, ഫ്രഞ്ച് എന്നീ രാജ്യങ്ങളിലാണ് ഈ ഒരു വനം വ്യാപിച്ചു കിടക്കുന്നത്. ആമസോൺ പ്രദേശത്തിന്റെ ആകെയുള്ള 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ ഏകദേശം 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഈ ഒരു വനമാണ് വ്യാപിച്ചു കിടക്കുന്നത്. വ്യത്യസ്തമായ വിവിധ ഇനം ജീവജാലങ്ങളും സസ്യജാലങ്ങളും പക്ഷിജാലങ്ങളും ഒക്കെ നിറഞ്ഞ ഈ ഒരു പ്രദേശത്തേക്ക് ഒട്ടേറെ സാഹസികർ എത്തുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് പേർക്ക് മാത്രമേ യഥാർത്ഥ വനത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പച്ചപ്പിന്റെ സൗന്ദര്യത്തിൽ കുളിച്ചു നിൽക്കുന്ന ഈ ഒരു മഴക്കാട് പല ജീവികളുടെയും ആവാസ സ്ഥലം കൂടിയാണ്. ഏകദേശം 25 ലക്ഷം പ്രാണി സ്പീഷീസുകളും അതുപോലെ തന്നെ ഏകദേശം 40,000 തരം സസ്യങ്ങൾ, 2200 തരം മീനുകൾ, 2000 തരം പക്ഷി ഇനങ്ങൾ, അതുപോലെ തന്നെ 427 തരം സസ്തനികൾ. ലോകത്ത് ഇന്നറിയപ്പെടുന്ന സസ്യജന്തുജാലങ്ങളിൽ 10-1 ആമസോണിലാണ്. അതുപോലെ തന്നെ അപകടകാരികളായ വന്യജീവികളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ഇവിടം. കറുത്ത ചീങ്കണ്ണി, അതുപോലെ തന്നെ ജോഗാർ, പ്യൂമ, അനാക്കോണ്ട തുടങ്ങിയ വന്യജീവികളും ഒരു മനുഷ്യനെ വരെ തിന്നാൻ ശേഷിയുള്ള പിരാനകളും കൂടാതെ കൊടിയ വിഷമുള്ള ചെടികളും മരങ്ങളും അതുപോലെ തന്നെ തവളകളും പാമ്പുകളും പ്രാണികളും മുതൽ പേവിഷം വരെ പരത്താൻ കഴിവുള്ള വാമ്പീർ വവ്വാലുകളെ വരെ ഇവിടെ കണ്ടുവരുന്നു. പുരാതന കാലം മുതൽ തന്നെ ആമസോൺ വനങ്ങളിൽ മനുഷ്യരും വസിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. 11,200 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ വസിച്ചിരുന്നതായിട്ടാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ആധുനിക കാലത്ത് 1250 മുതൽ ഇവിടെ മനുഷ്യവാസമുണ്ടായിരുന്നു. ആധുനിക കാല ഗവേഷണങ്ങൾ അനുസരിച്ച് AD 1500 കാലഘട്ടത്തിൽ ഏകദേശം 50 ലക്ഷത്തോളം ആൾക്കാർ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്നിട്ടുണ്ടാകണമെന്നാണ്. എന്നാൽ ഇന്നത് വെറും 2 ലക്ഷത്തിലും താഴെയാണ്. ഇന്നും അറിയപ്പെടാത്ത ഒട്ടേറെ ഗോത്രവർഗങ്ങളും ഇവിടെ ജീവിക്കുന്നുണ്ട്. പല തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളിലും സഞ്ചാരികൾക്കായി ആമസോൺ വനത്തിലേക്കുള്ള പര്യവേഷണങ്ങൾ ഒരുക്കുന്നുണ്ട്. ഈ യാത്രകളൊക്കെ അപകടങ്ങളൊന്നുമില്ലാതെ വളരെ സുരക്ഷിതമായ യാത്രകളാണ്. എന്നാൽ പ്രത്യേക അനുമതിയോടെ ഗവേഷകർ ഉൾപ്പെടെയുള്ളവർ ഈ കാടിലേക്ക് പോകാറുണ്ട്. സാറ്റലൈറ്റുകൾക്ക് പോലും കണ്ടെത്താനാവാത്ത ഈ ഒരു കാടിനുള്ളിലെ നിഗൂഢതകൾ തേടി പല സാഹസികരും ഈ ഒരു വനത്തിൽ കടന്നിട്ടുണ്ടെങ്കിലും വനങ്ങളിലൂടെ കടന്നുപോയി ജീവനോടെ തിരിച്ചെത്തുവാൻ വളരെ കുറച്ച് പേർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എങ്കിലും വളരെ ആവേശത്തോടെ ആമസോണിന്റെ നിഗൂഢതകൾ തേടി ഒട്ടേറെ പേർ ഇവിടെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.